നടൻ സത്താർ അന്തരിച്ചു. 67 വയസ്സായിരുന്നു. പുലർച്ചെ 3:50 ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കരൾ രോഗത്തെ തുടർന്ന് 3 മാസമായി ചികിത്സയിലായിരുന്നു. 1975 ഭാര്യ ആവശ്യമുണ്ടെന്ന സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. 76 അനാവരണത്തിലൂടെ നായകനായി. വില്ലൻ വേഷങ്ങളിലും ശ്രദ്ധേയനായി. 2014 പറയാൻ ബാക്കി വെച്ചതാണ് അവസാന ചിത്രം. കബറടക്കം വൈകിട്ട് 4 മണിക്ക് പടിഞ്ഞാറെ കടുങ്ങല്ലൂർ ജുമാ മസ്ജിദിൽ നടക്കും. വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന മൃതദേഹത്തിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്തിമോപചാരമർപ്പിച്ചു. നടൻ മമ്മൂട്ടി അടക്കമുള്ളവർ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിക്കുകയാണ്. സിനിമാ രംഗത്തെ പ്രമുഖർക്കൊപ്പം രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ മറ്റുള്ളവരും നാട്ടുകാരും സത്താറിന് ആദരാഞ്ജലി അർപ്പിക്കാനായി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൃതദേഹം വീട്ടിലാണ് പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. സാറിന് സിനിമയിൽ വന്ന കാലം മുതലേ എനിക്ക് അറിയാവുന്ന ഒരാളാണ്. അതിനു മുമ്പ് ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്തും എന്നെക്കാളും മുമ്പ് സിനിമയിൽ വന്ന ആളാണ്. പിന്നീടൊരു വലിയ അടുത്ത ഒരു സൗഹൃദം ഉണ്ടായിരുന്നു. ഞങ്ങൾ അസുഖമായിട്ട് കുറച്ച് കാലമായി, പക്ഷേ അതൊന്നും കാണിക്കാതെ വളരെ സന്തുഷ്ടമായിട്ടാണ് കാണപ്പെട്ടിട്ടുള്ളത്. പെട്ടെന്നാണ് കുറച്ച് ദിവസം മുമ്പ് അസുഖം മൂർച്ഛിക്കുകയും പിന്നെ ആശുപത്രിയിലാകും. സിനിമയ്ക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള ആളും ഒരു കാലഘട്ടത്തിൽ വളരെയേറെ തിളങ്ങുന്ന ഒരു താരവുമാണ്. അത് യോഗം നഷ്ടമാണ്. എല്ലാ മരണങ്ങളും നഷ്ടമാകുന്ന പോലെ ഇതും ഒരു വലിയ നഷ്ടം തന്നെ.